ഓം ശ്രീ സായിരാം. കോളേജ് ഓഡിറ്റോറിയത്തിലേക്ക് ഭഗവാൻ വരാമെന്ന് അറിയിപ്പ് കൊടുത്തതോടെ അധ്യാപകരും കുട്ടികളും ഉഷാറായി. അവർ വളരെ പെട്ടെന്ന് തന്നെ വേദിയൊരുക്കി അലങ്കരിച്ചു. സ്വാമി കൃത്യസമയത്തും തന്നെ വന്നു. കുട്ടികൾ വേദജപത്തോടെ ഭഗവാൻ സ്വീകരിച്ചു. ഭഗവാൻ ഓഡിറ്റോറിയത്തിലേക്ക് കയറി. പക്ഷെ സ്വാമിയുടെ ചലനത്തിന് പ്രത്യേകതയുണ്ടായിരുന്നു. കുറച്ച് നടക്കും, പിന്നെ നിൽക്കും, വീണ്ടും നടക്കും. സാധാരണ സ്വാമി ഒഴുകി വരും പോലെയാണല്ലോ വരാറ്. ഭക്തന്മാർക്ക് അങ്ങനെയാണ് അനുഭവപ്പെടാറ്. സ്വാമി അങ്ങനെ നടന്ന് വേദിയിലെത്തി. അപ്പോഴേക്കും കാരണം എല്ലാവരും അറിഞ്ഞിരുന്നു. സ്വാമിക്ക് ശരീരസുഖമില്ല. സ്വാമി സംസാരിക്കാൻ തുടങ്ങി. തർജ്ജമ ചെയ്യുന്ന പ്രൊഫസറോട് സമീപം ചേർന്ന് നിൽക്കാൻ ഭഗവാൻ പറഞ്ഞു. ഇതും സാധാരണ പതിവില്ല. അതിനുശേഷം ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങി. ഒരക്ഷരം പുറത്തു വരുന്നില്ല. ചെറിയൊരു മൂളൽ പോലും പുറത്ത് കേൾക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ ഭഗവാൻ ചുണ്ടനക്കുന്നുണ്ട്, നാവനക്കുന്നുണ്ട്. പ്രൊഫസർ ഭഗവാന്റെ തിരുമുഖ സമീപം ചെവി വട്ടം പിടിച്ചു. ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല. ഹാളിലിരുന്ന ഓരോരുത്തരും വിതുമ്പാൻ തുടങ്ങി. സ്വാമിയുടെ ഈ അവസ്ഥ അവർക്ക് സഹിക്കാവുന്നതിലും അധികമായിരുന്നു. ഭഗവാൻ അപ്പോൾ തല ഉയർത്തി. പിടയ്ക്കുന്ന കുട്ടികളെ കണ്ട് വീണ്ടും മുഖം താഴ്ത്തി. 30 സെക്കൻഡ് കഴിഞ്ഞു കാണും. ഭഗവാൻ അതിഗംഭീരമായി, സ്ഫുടമായി, വ്യക്തമായി സംസാരിക്കാൻ തുടങ്ങി. എല്ലാവരും കൈയടിച്ചു പോയി. അപ്പോൾ ഭഗവാൻ അരുളി. സമുദ്രം നിറഞ്ഞൊഴുകുന്നതും സൂര്യൻ എന്നും ജ്വലിക്കുന്നതും പ്രകൃതി സുന്ദരിയായി എന്നും നിലകൊള്ളുന്നതും ആരുടെ ആജ്ഞയാലാണോ, ആ പരം പൊരുളാണ് നിങ്ങളുടെ മുമ്പിൽ ഈ നിൽക്കുന്നത്. ഭഗവാൻ ഏകദേശം 1 മണിക്കൂറോളം സംസാരിച്ചു. ആ സംസാരത്തിനിടയിൽ എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് സ്വാമി വെളിപ്പെടുത്തുകയും ചെയ്തു. ഒരു ഭക്തന്റെ തൊണ്ടയുമായി ബന്ധപ്പെട്ട വലിയൊരു രോഗം സ്വാമി ഏറ്റെടുത്തതാണ്. 2 ദിവസമായി ഭഗവാൻ സംസാരിക്കാൻ കഴിയുന്നില്ല. വൈസ് ചാൻസലറും മറ്റ് കോളേജ് അധികാരികളും ഈ വിവരം അറിഞ്ഞപ്പോൾ സ്വാമിയുടെ വരണ്ട എന്ന് പ്രത്യേകം പറഞ്ഞു. പക്ഷേ ഭഗവാൻ അരുളി, കുട്ടികളോട് ഞാൻ പറഞ്ഞു വരുമെന്ന്. അവർ എൻ്റെ കുട്ടികളാണ്. അവർക്കൊരു വാക്കുകൊടുത്താൽ എനിക്കത് പാലിക്കുക തന്നെ വേണം. തലേ രാത്രി ബാത്റൂമിൽ കയറി വാതിൽ തടുത്തിട്ട് സ്വാമി ഉറക്ക ശബ്ദിക്കാൻ ശ്രമിച്ചു. ചുമച്ചു നോക്കി, പക്ഷെ സാധിച്ചില്ല. ഒരു ശബ്ദം പോലും പുറത്തു വന്നില്ല. എന്ത് സംഭവിച്ചാലും നാളെ പോകണമെന്ന് തന്നെ ഭഗവാൻ തീരുമാനിച്ചു. ഇത്രയും കാര്യങ്ങൾ വിവരിച്ചതിന് ശേഷം സ്വാമി തുടർന്നു. എന്നിൽ സകല ശക്തികളുമുണ്ട്, പക്ഷേ ഞാനവ ദുരുപയോഗം ചെയ്യാറില്ല. പ്രകൃതിയെ ഏതു വഴിക്ക് നിയന്ത്രിക്കാനും എനിക്ക് സാധിക്കും, പക്ഷേ പ്രകൃതിയുടെ കാര്യങ്ങളിൽ ഒരിക്കലും ഞാൻ ഇടപെടാറില്ല. പക്ഷേ ഇപ്പോൾ ഇടപെട്ടു. എന്തുകൊണ്ട്? ഒരൊറ്റ കാരണമേ അതിനുള്ളൂ. അത് എനിക്ക് നിങ്ങളോടുള്ള പ്രേമം. നിങ്ങളുടെ കണ്ണീർ എനിക്ക് താങ്ങാനായില്ല. നിങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹം എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. പ്രഭാഷണം കഴിഞ്ഞു. സ്വാമി പതിവ് പോലെ ഭജന പാടാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ശബ്ദമില്ലാതെയായി. പിന്നീട് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഭഗവാന് പഴയതുപോലെ സംസാരിക്കാനായത്. ആ ഭക്തൻ അനുഭവിക്കേണ്ട ക്ലേശങ്ങൾ വിഭു അനുഭവിച്ച് ദഹിപ്പിച്ചു എന്ന് സാരം. ചിന്തിക്കൂ, നിഷ്കളങ്കമായ സ്നേഹം കൊണ്ട് ഭഗവത് ഹൃദയം ഒരുക്കാൻ നമുക്ക് കഴിയട്ടെ. ജയ് സായിരാം. ജയ് ബോലോ ഭഗവാൻ ശ്രീ സത്യസായി ബാബാജി കി ജയ്.